ഞങ്ങളുടെ പാർട്ടി CPIM ഇന്ത്യ രാജ്യം മുഴുവൻ ഉള്ള പാർട്ടിയൊന്നുമല്ല, ഞങ്ങൾ കുറച്ച് സംസ്ഥാനങ്ങളിലേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് നെറിയുണ്ട്, നെറികേട് ഞങ്ങൾ കാണിക്കാറില്ല. ആ നെറിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുള്ളൂ CPIM. നിങ്ങളിപ്പോ പറഞ്ഞല്ലോ രാഹുൽ ഗാന്ധിയെ കുറിച്ച്, ആദ്യം നിങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിയോട് സ്വന്തം പാർട്ടിയുടെ നേർസ്ഥാനം ഏറ്റെടുക്കാൻ പറയും, എന്നിട്ട് പാർലമെന്റിനകത്ത് നിങ്ങളുടെ പാർട്ടിയുടെ പാർട്ടി ലീഡറായി നിന്ന് പാർലമെന്റിനകത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പറയും. അല്ലാതെ മാസത്തില് 12 ദിവസവും 15 ദിവസവും 17 ദിവസവും വിദേശത്ത് പോയി കിടക്കുകയും എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കോപ്രായം കാണിക്കുന്ന അല്ല രാഷ്ട്രീയം. ഡൊമിനിക് ബസന്തേഷ പോലുള്ള ഒരാള് ഇത്തരത്തിലൊന്നും സംസാരിക്കരുത്. ഞാൻ കോൺഗ്രസ് വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് മതിയായ കാരണങ്ങളുണ്ട്. നിങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നു, എന്നോട് പറഞ്ഞതാണ്, ഗുജറാത്തിൽ BCC പ്രസിഡന്റ് അറിയാത്ത ഒരാളെ തെരഞ്ഞെടുപ്പിലൂടെ ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കിയെന്ന്, അതായത് പാർട്ടിക്കകത്തില്ലാത്ത ഒരുത്തരം കൊണ്ടുവന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കിയെന്ന് അഭിമാനത്തോടുകൂടി പറഞ്ഞ ഒരു രാഹുൽ ഗാന്ധിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ അയാളെ അളന്നതാ. ഒരു ബഹുമാന്യനായ ഒരു ഘടകകക്ഷി നേതാവ് പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെച്ച് രാഹുൽ ഗാന്ധി പരിചയപ്പെട്ട് സംസാരിച്ചപ്പോ, ഈ പാർലമെന്റ് തുടങ്ങുമ്പോൾ ആദ്യ ഘട്ടത്തിൽ പരിചയപ്പെട്ടപ്പോ അദ്ദേഹം ചോദിച്ച് കോഴിക്കോട് നിന്ന് വരികയാണെന്ന് പറഞ്ഞപ്പോ, കോൺഗ്രസിന്റെ അല്ല കേട്ടോ, നീ തെറ്റിദ്ധരിക്കണ്ട, അദ്ദേഹം ചോദിച്ച് പാരഗൺ ഹോട്ടലിൽ നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലമല്ലേ. ആ MP പറഞ്ഞെന്നറിയോ, എനിക്ക് അയാളോട് പുച്ഛം തോന്നിയെന്ന്. ഒരു രാഷ്ട്രീയം സംസാരിക്കാൻ പോലും സാധിക്കാത്ത രീതി, ഇത്രയും എന്താ പറയാ, കുട്ടിക്കളി കളിക്കുന്ന, വെറുതെയാണോ ഇയാളുടെ പപ്പു എന്ന് വിളിക്കുന്ന നിങ്ങളുടെ UDFലുള്ള ഘടകകക്ഷിയുടെ ഒരു MP എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അയാളോട് ആദ്യം പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ പറയും, പാർലമെന്റിൽ നേതൃത്വം ഏറ്റെടുക്കാൻ പറയും, എന്നിട്ട് നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പോയ ആളുകള്, എന്നിട്ട് ഭാരത് ജോഡോ യാത്രാർത്ഥിയല്ലേ, കോൺഗ്രസ് ജോഡോ ഉണ്ടാക്കാൻ പറയും രാഹുൽ ഗാന്ധിയോട്. ഗുലാം നബി ആസാദ് എത്രയോ കാലമായിട്ട് ഇന്ദിരാഗാന്ധിയോടൊപ്പം, രാജീവ് ഗാന്ധിയോടൊപ്പം, നരസിംഹറാവുവിനോടൊപ്പം, മൻമോഹൻ സിംഗിനോടൊപ്പം ക്യാബിനറ്റിൽ ഉണ്ടായിരുന്ന ആളല്ലേ, ജമ്മുകാശ്മീരിലെ മുഖ്യമന്ത്രി ആയിരുന്നില്ലേ, ജമ്മുകാശ്മീരിലേക്ക് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന് പറഞ്ഞ് സോണിയാഗാന്ധി തള്ളിവിട്ടാ ഗുലാം നബിയെ തോൽപ്പിക്കാനായിരുന്നില്ലേ ആള് മുഖ്യമന്ത്രിയായിട്ടല്ലേ തിരിച്ചു വന്നത്. നമ്മുടെ മാധവറാവ് സിന്ധ്യയുടെ മകൻ ജ്യോതിരാജ് സിന്ധ്യ എങ്ങനെ അവരൊക്കെ കോൺഗ്രസ് വിട്ടത്, റെയിൽവേ സ്റ്റേഷനിലെ ചുവന്ന കൊടി കണ്ടു പോയതാണോ, ആണോ എന്നാ നിങ്ങൾ പറ, റെയിൽവേ സ്റ്റേഷനിലെ ചുവന്ന കൊടി കണ്ടിട്ടാണ് ഗുലാം നബി ആസാദും ജ്യോതിരാജ് സിന്ധ്യ അടക്കമുള്ള ആളുകൾ, നമ്മുടെ പഞ്ചാബിലെ അമരീന്ദർ സിംഗ് അടക്കമുള്ള ആളുകൾ, അവിടെയുള്ള PCC പ്രസിഡന്റ് നമ്മുടെ സുനിൽ ഇയാള് അടക്കമുള്ള ആളുകൾ, സുനിൽ ചക്കർ നോക്കൂ, അതൊക്കെ സ്വാഭാവികമല്ലേ. ദുർബലമായി തുടർച്ചയായി രണ്ടാം വട്ടവും ഭരണത്തിൽ ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക്, രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോവുക വളരെ സ്വാഭാവികമല്ലേ. ഇപ്പോ 2004 കോൺഗ്രസ് അധികാരത്തിൽ വന്ന് പിന്നെ 2014 വരെ അധികാരത്തിൽ തുടർന്നപ്പോൾ അന്ന് വാജ്പേയിയോടൊപ്പം ഉണ്ടായിരുന്ന എത്ര നേതാക്കൾ കോൺഗ്രസിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഈ അയറാം ഗയറാം പൊളിറ്റിക്സ്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. മാത്രമല്ല ഈ ഗുലാം നബിയൊക്കെ ഇപ്പോൾ സംസാരിക്കുന്ന ഭാഷ BJP ഭാഷയല്ലേ. അത് അങ്ങനെ തെറ്റിദ്ധരിച്ച് പോകുന്നുള്ളവർ പോട്ടെന്ന്. നികേഷേ, അവിടെയാണ് നിങ്ങളുടെ തെറ്റിദ്ധാരണ. കോൺഗ്രസിൽ നിന്ന് ഒരാൾ വിട്ടു കഴിയുമ്പോൾ ഇപ്പൊ ഗുലാം നബി ആസാദ് വളരെ മോശമാണ്. അയാള് എന്തെല്ലാം സ്ഥാനങ്ങൾ ഞങ്ങൾ കൊടുത്തു, ആര് ഇവളുടെ വീട്ടിൽ നിട്ടു കൊടുത്താണ്, തറവാട് നിട്ടു കൊടുത്താണ്. ഗുലാം നബി ആസാദിന്റെ സംഭാവന എന്താണ് ഈ പാർട്ടിക്കുണ്ട്, കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായിരുന്നെന്ന് വിലയിരുത്താൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഗുലാം നബി ആസാദിന്റെ സംഭാവന കാശ്മീരിൽ തിരിച്ച് കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രി ഉണ്ടാകാനായിട്ട് നടത്തിയ സംഭാവന നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കേരളത്തിന്റെ ചുമതലക്കാരനായി വന്ന് തിരിച്ച് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവന്ന ഗുലാം നബി ആസാദിന്റെ സംഭാവന നിങ്ങൾ മറന്നുപോയോ? ഈ രാജ്യത്ത് പ്രതിസന്ധി ഉണ്ടാകുമ്പോ, ഓരോ സംസ്ഥാനത്തും ക്രൈസിസ് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോ, അവിടേക്കെല്ലാം പോയ നേതാവായിരുന്നു ഗുലാം നബി ആസാദ്. കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസിന്റെ ശബ്ദമായിരുന്നു, കോൺഗ്രസിന്റെ മനസ്സായിരുന്നു, കോൺഗ്രസിന്റെ പ്രവർത്തന രൂപമായിരുന്നു ഗുലാം നബി ആസാദ്. ആ ഗുലാം നബി ആസാദ് പോയപ്പോ അയാൾ എന്തിനു കൊള്ള ഇവരുടെ വീട്ടിൽ നിന്ന് തറവാട്ട് നിന്ന് ഇറക്കി വന്നവര്. ഇപ്പൊ കോൺഗ്രസ് ആരെങ്കിലും വിട്ടുപോയാൽ അവൻ ആ സ്ഥാനം കൊടുത്തില്ലേ, ഈ സ്ഥാനം കൊടുത്തില്ലേ, എവിടെ നിന്ന് എടുത്തു കൊടുത്തതാ? നിങ്ങളുടെയൊക്കെ തറവാട്ട് നിർത്തു എന്നാണോ? ഞങ്ങളുടെയൊക്കെ അധ്വാനം ഉണ്ടായിരുന്നു കോൺഗ്രസിനകത്ത്. ഞാൻ കേരളത്തിൽ യൂത്ത് കോൺഗ്രസിൽ പ്രസിഡന്റായി, KPCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ടെങ്കിൽ 844 കിലോമീറ്റർ AK ആന്റണിക്കും രമേശ് ചെന്നിത്തലയ്ക്കും ശേഷം കേരളം മുഴുവൻ നടന്ന ആളാ ഞാൻ.
എനിക്കാരും വീട്ടിൽ നിന്ന് തന്നല്ല ഇതൊന്നും അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഔദാര്യം കൊണ്ടല്ല ഞങ്ങളൊക്കെ അധ്വാനിച്ചാണ് ആ പാർട്ടിക്കകത്ത് വന്നത് പിന്നെ നികേഷ് ഒരു കാര്യം മനസ്സിലാക്കണം ഈ പാർട്ടിക്കകത്ത് ജമ്മി കുടിയാന്റെ വ്യവസ്ഥയാ കോൺഗ്രസിനകത്ത് ആണായിട്ടുള്ള ഒരുത്തന് കുടുംബത്തിൽ പെടുന്ന ഒരുത്തന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാ ആണും പെണ്ണും കെട്ടവനും നിൽക്കാം കുടുംബത്തിൽ പിറക്കാത്തവനും നിൽക്കാം അല്ലാതെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നവരും അയാളുടെ കുടുംബത്തിനും ആധിപത്യത്തിനു കീഴിൽ അടിയാളന്മാരായി അന്തസ്സും ആഭിജാത്യമുള്ള ആളുകൾക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാ കോൺഗ്രസിൽ നിന്ന് ആളുകൾ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ആദ്യം കോൺഗ്രസ് ജോഡോ എന്നിട്ടാകാം ഭാരത് ജോഡോ കോൺഗ്രസിനെ കൂട്ടിയടക്കാൻ പറ രാഹുൽ ഗാന്ധിയോട് എന്നിട്ട് ഭാരതം ഉണ്ടാക്ക കോൺഗ്രസ് ഇങ്ങനെ കൊഴിഞ്ഞു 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 പോകുമ്പോ കോൺഗ്രസിനെ നിങ്ങൾ വിറ്റ് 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 തിന്നുമ്പോ കോൺഗ്രസിനെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഓരോ സ്ഥലത്തും അടിയറവ് വെക്കുമ്പോ രാഹുൽ ഗാന്ധി നേതാവാണ് എങ്കിൽ ഓരോ സംസ്ഥാനത്തും എത്ര എം എൽ എ മാരാ ഓരോ ദിവസം ബി ജെ പിയിലേക്ക് പോണത് നിങ്ങളുടെ നേതാവിന് വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങളുടെ നേതാവിൽ അവർ വിശ്വാസം അർപ്പിക്കുന്നുണ്ട് എങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ അവർക്ക് വിശ്വാസമുണ്ട് എങ്കിൽ എന്താ ഓരോരുത്തർ പോണത് നിങ്ങൾക്ക് എന്താ മറുപടിയൊന്നും ഇല്ലേ ഓരോ ദിവസം വിട്ടുപോവല്ലേ കോൺഗ്രസ് നിന്ന് എം എൽ എമാര് എം പിമാർ അത് ആയാറാം കയറാം അല്ല നട്ടല്ലില്ലാത്ത നേതൃത്വം നിലപാടില്ലാത്ത നേതൃത്വം നയിക്കാൻ ശേഷിയും കഴിവും കെൽപ്പും ഇല്ലാത്ത നേതൃത്വം ഓശാന പാടുന്നവരെയും ഏറാൻ മോളികളുടെയും പാർട്ടിയായി കോൺഗ്രസിൽ നിന്ന് മാറിയപ്പോഴാ കോൺഗ്രസിൽ നിന്ന് അന്തസ്സും അഭിജാത്യമുള്ള ആളുകൾ കോൺഗ്രസ് വിടുന്നത് അത് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാണ് നിങ്ങൾ യാത്ര നടത്തേ കോൺഗ്രസ് നന്നാക്കേ നന്നാക്കാതിരിക്കേ കേടുവരുത്തേ ഒന്നും ഞങ്ങളെ സംബന്ധിച്ച് വിഷയമുള്ള കാര്യമല്ല ശരി ദേവാചോടുള്ള സി കെ പി അനിൽകുമാർ ഇനി ഡൊമിനിക് പ്രസിഡന്റിന്റെ അക്കാര്യത്തിലുള്ള മറുപടി കേൾക്കട്ടെ ഞാന് ഈ ഒഴിവാക്കിന് കുട്ടിവി എന്ന് പറയില്ലേ ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ എന്തുകൊണ്ടെന്നാൽ എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമ്പോൾ അധികാരമില്ലാത്ത കോൺഗ്രസ് നിന്ന് പുറത്തു പോവുക അവിടെ പോയതിനു ശേഷം കോൺഗ്രസിനെ പുലഭ്യം പറയുന്നത് ആ സംസ്കാരത്തോട് എനിക്ക് യോജിപ്പില്ല ഞാൻ അതുകൊണ്ട് അദ്ദേഹവുമായി അല്ല താങ്കൾ തൃക്കാക്കരയിൽ സീറ്റ് ഉണ്ടായിരുന്നപ്പോ പുലഭ്യം പറഞ്ഞല്ലോ കോൺഗ്രസിന് അതെവിടുത്തെ മാന്യതയാ അതെവിടുത്തെ മാന്യതയാ അതൊന്നും പറയണ്ടല്ലോ എനിക്ക് ഇയാളുടെ മാന്യത തൃക്കാക്കര തെരഞ്ഞെടുപ്പില് ഉമയെ സ്ഥാനാർത്ഥിയാക്കിയപ്പോ കണ്ടതാ ഞങ്ങളൊക്കെ എന്ത് കിട്ടാൻ വേണ്ടിട്ടാ താങ്കൾ നിന്നതെന്ന് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് എനിക്ക് താല്പര്യമില്ല എനിക്ക് താല്പര്യമില്ല ഞാൻ യേശു വിളിച്ചിട്ട് വന്നതാ നിങ്ങൾ വിളിച്ച് വന്നാലേ ഞാൻ നിങ്ങൾ മര്യാദയ്ക്ക് മിണ്ടാതിരിക്കട്ടെ ആ സംസ്കാരം കാണിക്കേ ആ സംസ്കാരം കാണിക്കേ നിങ്ങൾ പറഞ്ഞ ഒന്നും മിണ്ടില്ലല്ലോ അതുകൊണ്ട് വല്ല നക്കാപ്പിച്ചം കിട്ടി വല്ല കമ്മിറ്റി കിട്ടിയിട്ട് പോകുന്ന പോയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല ഞാൻ പേരൊന്നും ആളുടെ പറയുന്നില്ല അത് ഗുലാം നബി ആസാദ് ആയാലും ആരായാലും ശരി ഈ പാർട്ടിയുടെ ക്ഷീണകാലത്ത് വിട്ടുപോകുന്നതിനെ കുറിച്ച് എന്താ പറയുന്നത് ജനങ്ങൾ വിലയിരുത്തിക്കൊള്ളും പിന്നെ ഇവിടെ ഇവിടെ ചില കാര്യമൊക്കെ പറഞ്ഞല്ലോ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ് സീതാറാം യെച്ചൂരി നാളെ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും കോൺഗ്രസ് ഐക്യം ഉണ്ടാക്കിയത് ആർക്കും പറയാൻ കഴിയുമോ ഒരു സംശയം ഉണ്ടാക്കും ഒരു സംശയം വേണ്ട അന്ന് ഇവിടെ കിടന്ന് കോൺഗ്രസിനെ തെളിവറിഞ്ഞവർക്ക് മിണ്ടായിരിക്കേണ്ടി വരും അതുകൊണ്ട് ഈ പാർട്ടി വിടുന്നതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണെന്നും പറയുന്നില്ല പക്ഷേ ഞാൻ വ്യക്തിയുടെ ആരോപണം ഒന്നും പറഞ്ഞില്ലല്ലോ അപ്പൊ വ്യക്തിയോട് പറയുന്നതല്ല രാഷ്ട്രീയം ഞങ്ങൾക്കൊരു ലൈൻ ഉണ്ട് കോൺഗ്രസിന് എന്താ ലൈൻ ബി ജെ പിയെ അടുത്ത ഇലക്ഷന് തോൽപ്പിക്കണം അതിന് ഇന്ത്യയിലെ എല്ലായിടത്തും വേരുള്ള പാർട്ടി ഇപ്പോഴും കോൺഗ്രസ് ആണ് എം എൽ എമാർക്ക് ഉണ്ടാവും പിന്നെ എം എൽ എ പോണ കാര്യം പറഞ്ഞല്ലോ കോടികൾ വാങ്ങി പോകുന്നതാണ് കോടികൾ വാങ്ങി എം എൽ എമാർ പോകുന്നു ഇപ്പൊ തന്നെ ജാർഖണ്ഡിൽ കണ്ടില്ലേ ജാർഖണ്ഡിൽ എന്താ സ്ഥിതി അവിടെ മുഖ്യമന്ത്രിയെ ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യനാക്കും എന്നുള്ള പ്രചരണം കൊടുത്താൽ മന്ത്രി പേർക്കാൻ ശ്രമിക്കുകയാണ് അതുകൊണ്ട് ഈ പണം ഉപയോഗിച്ചും മറ്റു അധികാരം ഉപയോഗിച്ചും ഇ ഡി ഉപയോഗിച്ചും ഒക്കെ രാഷ്ട്രീയ നേതാക്കളെ വരട്ടുന്ന ഈ ബി ജെ പിയുടെ സംസ്കാരത്തിന് അറുതി വരുത്തണം അതാണ് കോൺഗ്രസ് ലക്ഷ്യം അതുകൂടെ രാഹുൽ ഗാന്ധിയുടെ നടപ്പിലുണ്ട് ഭാരത് ജോഡോയിലുണ്ട് ഒരു സംശയക്കാറ്റിലുണ്ട് പിന്നെ കോൺഗ്രസിന് പോയവരുടെ ഉപദേശം കേൾക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല ഞങ്ങൾ തീരുമാനിച്ചോളൂ എന്ത് വേണമെന്നുള്ളത് പോയവർക്ക് നിങ്ങൾക്ക് എന്റെ അഭിപ്രായം പറയാം പക്ഷെ ഇന്ന് കോൺഗ്രസിനോട് ഞങ്ങൾ തീരുമാനിക്കുക എന്ത് വേണമെന്നുള്ളത് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്
2024 ബിജെപിക്കെതിരായി ഒരു വലിയ വിശാല ഐക്യം ഉണ്ടാകും, അത് ഇടത് പാർട്ടികൾ ഉണ്ടാകും, മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാകും, സംശയാക്കാരത്തിൽ വേണ്ട. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു വിശാല ഐക്യത്തിൽ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ആ ശ്രമിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴ് കോൺഗ്രസിന് മഹാത്മാഗാന്ധി എപ്പോഴും പ്രസിഡന്റ് ആയിരുന്നു, ഇല്ലല്ലോ, സജീവൻ പറഞ്ഞല്ലോ. പക്ഷെ അദ്ദേഹമായിരുന്നു എപ്പോഴും നയിച്ചിട്ട്. ഇന്നും ഒരു കാര്യം സംശയം വേണ്ട, ഇന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഓൾ ഇന്ത്യ ബേസ് എടുത്താൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള താല്പര്യം ജനങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർക്ക് താല്പര്യമുള്ള കുടുംബം നെഹ്റു കുടുംബം തന്നെയാണ്. അത് കുടുംബാധിപത്യം പറഞ്ഞോളൂ, പക്ഷേ ഒരു സംശയക്കാരത്തിൽ വേണ്ട. സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും ഒക്കെ കേരളത്തിലെയും ഇന്ത്യയിലെയും ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാർക്ക് താല്പര്യമുണ്ട്. പിന്നെ കോൺഗ്രസ് പാർട്ടിക്കകത്തെ ഇലക്ഷനും നടക്കാറ്, ഇപ്പോൾ നടക്കുന്നില്ല, ഇലക്ഷൻ നടന്നുള്ള പണ്ട് നടന്നു, ഇപ്പോൾ നടക്കും. അത് ഓരോ പാർട്ടിയുടെയും ആഭ്യന്തര കാര്യമാണ്. ഇവിടെ അസംബ്ലി പ്രവർത്തിക്കുകയില്ലല്ലോ, എന്താ ചെയ്യാൻ കാര്യം? നേരത്തെ തീരുമാനിച്ചിരുന്ന സ്പീക്കറെ മാറ്റണം, മന്ത്രിയാക്കണം എന്നുള്ളത്. അപ്പൊ അതുപോലെയൊക്കെ ഓരോ പാർട്ടി നടക്കുന്നത് അവരുടെ കാര്യം. ഞാനീ പറയുന്നത് ഓരോ പാർട്ടിക്കും ഓരോ ശൈലിയുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശൈലി ജനാധിപത്യ ശൈലിയാണ്, ആർക്കും മത്സരിക്കാം, അതല്ലേ കോൺഗ്രസ് ശൈലി. അതുകൊണ്ട് കോൺഗ്രസ് വിട്ടുപോയവരുടെ ഉപദേശം കേൾക്കേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല, കോൺഗ്രസ് ഇല്ല.